സുമിത്ര വന്നില്ലേ? വന്നിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. അവരൊക്കെ അവിടെയായിരിക്കുന്നത്. സുമിത്രയ്ക്ക് ഇവിടെ വന്നിരുന്നൂടെ? ഭാര്യ ഭർത്താവിന്റെ അടുത്തല്ലേ ഇരിക്കേണ്ടത്? ഇവിടെയും സീറ്റ് ഒഴിവുണ്ടല്ലോ. ശീതൾ, നിന്റെ അമ്മയോട് ഇവിടെ വന്നിരിക്കാൻ പറ. ഞാൻ പോയി അമ്മയെ വിളിച്ചോണ്ട് വരാം. നീ എന്തിനാ ഇതിലേക്ക് ഇൻഷീറ്റീവ് എടുക്കുന്നത്? സുമിത്ര അവൾക്ക് ഇഷ്ടമുള്ളടുത്തിരിക്കട്ടെ. എന്റെ കൂടെ ഇരിക്കാൻ നീ വരും മുമ്പ് വരെ അവൾക്ക് അവസരം ഉണ്ടായിരുന്നല്ലോ. എന്നിട്ടും അവൾ മാറിയിരിക്കണ തീരുമാനിച്ചത്. ഭാര്യ മറ്റൊരിടത്ത് മാറിയിരിക്കുമ്പോ ഞാൻ സിദ്ധുവിന്റെ അടുത്തിരിക്കുന്നത് മറ്റുള്ളവരെ കണ്ടാ എന്ത് കരുതും? ശീതളിനെങ്കിലും ഫീല് ചെയ്യരുതല്ലോ, അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ. അമ്മയേട്ടനും എന്താ ഇവിടെ മാറിയിരിക്കുന്നത്? അങ്ങോട്ട് വന്നിരിക്കെ വാ അമ്മേ. വേണ്ട മോളെ, അമ്മ ഇവിടെ ഇരുന്നോളാം. വാ അമ്മേ. ശീതൾ, നീ എന്തിനാ അമ്മ അങ്ങോട്ട് കൊണ്ടുപോകുന്നെ? അമ്മ ഇരിക്കേണ്ടടുത്ത് മറ്റൊരാൾ കയറി ഇരിക്കല്ലേ. നീ ആദ്യം പോയി അവരെ എഴുന്നേൽപ്പിച്ച് മാറ്റിയിരുത്താൻ നോക്ക്, എന്നിട്ട് വന്ന് അമ്മയെ വിളിക്ക്. എന്നോട് ദേഷ്യപ്പെടുന്നെ? ആദ്യമേ അമ്മ വന്ന് അച്ഛന്റെ അടുത്ത് ഇരുന്നിരുന്നെങ്കിൽ അവിടെ വേറെ ആരും കേറിയിരിക്കില്ലായിരുന്നല്ലോ. അങ്ങനെ കണ്ണു തെറ്റിയാ മറ്റൊരാൾ കൊണ്ടുപോകുന്ന സീറ്റാണെങ്കിൽ അങ്ങ് കൊണ്ടുപോട്ടെ, അമ്മയ്ക്ക് അതിന്റെ ആവശ്യമില്ല. അല്ല, നീ എന്തിനാ അവിടെ ഇരിക്കുന്നെ? നിനക്ക് ഇവിടെ ഇരുന്നൂടെ? ഞാൻ പെട്ടെന്ന് ഇവിടെ വന്നിരുന്ന വേദികാന്റി എന്ത് വിചാരിക്കും? ഓ, നിനക്ക് അമ്മയുടെ വിഷമമല്ല, വേദികാന്റി എന്ത് വിചാരിക്കുന്നു ആ പ്രശ്നമല്ലേ. പ്രദീഷ്, നീ എന്തിനാ ഇവളെ വഴക്ക് പറയുന്നത്? ഇവൾ എന്ത് തെറ്റ് ചെയ്തു? ഞാനിവിടെ മാറിയിരിക്കുന്നത് ഇവൾക്ക് വിഷമമായതുകൊണ്ടല്ലേ ഇവൾ എന്നെ വിളിക്കാൻ വന്നത്. മോളെ, നീ അവിടെ പോയിരുന്നു, ആരെവിടെ ഇരുന്നാലെന്താ, പ്രോഗ്രാം കണ്ടാ പോരെ. മോളെ ചെല്ല്, ഇനി ഇതിന്റെ പേരില് അച്ഛനെ പിണക്കണ്ട. ചെല്ല്. നമ്മുടെ ഉദ്ഘാടകനും ചീഫ് ഗസ്റ്റുമായ ബഹുമാനപ്പെട്ട നഗരപിതാവ് ശ്രീ സത്യശീലൻ സാർ എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിന് ഹിന്ദുസ്ഥാൻ കെമിക്കൽസിന്റെ ഹൃദ്യമായ സ്വാഗതം. ഹിന്ദുസ്ഥാൻ കെമിക്കൽസിന്റെ ആനുവൽ ഡേ ഇവന്റ് ഉദ്ഘാടനം ചെയ്യാനായി ശ്രീ സത്യശീലൻ സാറിനെ ക്ഷണിച്ചുകൊടുത്തു. പ്രിയമുള്ളവരെ, സാംസ്കാരിക രംഗത്തും കലാരംഗത്തുമുള്ള ഹിന്ദുസ്ഥാൻ കെമിക്കൽസിന്റെ പ്രവർത്തനങ്ങളെ സന്തോഷപൂർവ്വം നോക്കിക്കാണുന്ന ഒരാളാണ് ഞാൻ. ഇങ്ങനെ ഒരു ചടങ്ങിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട്. നിങ്ങളുടെ അനുവാദത്തോടെ ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കുകയാണ്. നമ്മുടെ കലാവിരുന്നുകൾ ആരംഭിക്കുകയാണ്. കലാവിരുന്ന് അവതരിപ്പിക്കാൻ ഇവിടെ പലരും എത്തിയിട്ടുണ്ടെങ്കിലും ആദ്യത്തെ പാട്ടുപാടാനായി ഞാൻ ക്ഷണിക്കുന്നത് ഒരു സാധാരണ വ്യക്തിയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരിയായ അസാധാരണ കഴിവുള്ള ഒരു വീട്ടമ്മ. സാധാരണ ജീവിതം നയിക്കുന്ന അസാധാരണ വ്യക്തിയാണവർ. ഒരു കുടുംബത്തിന്റെ ഭാരം ചുവന്ന് നെട്ടോട്ട് ഓടുമ്പോഴും ഉള്ളിലെ സംഗീതം ഒരു കെടാവിളക്ക് പോലെ സൂക്ഷിക്കുന്ന ആ വീട്ടമ്മ എല്ലാ സ്ത്രീകൾക്കും ഒരു മാതൃകയാണ്. അതുകൊണ്ടാണ്
അവരെ ഈ വേദിയിലേക്ക് പാട്ടുപാടാൻ ക്ഷണിക്കുന്നത്. ഞാൻ അവരെയാണ് പാട്ടുപാടാൻ ക്ഷണിക്കുന്നതെന്ന് അവർക്കറിയില്ല. ഇങ്ങനെയൊരു ക്ഷണം സ്വപ്നത്തിൽ പോലും കാണാതെ ആ വീട്ടമ്മ നിങ്ങൾക്കിടയിൽ ഈ സദസ്സിൽ തന്നെ ഇരിപ്പുണ്ട്. ആ വീട്ടമ്മ മറ്റാരുമല്ല, എന്റെ ഏട്ടത്തിയാണ്, ശ്രീമതി സുമിത്ര സിദ്ധാർത്ഥ്. സ്ത്രീക്ക് തലയ്ക്ക് സുഖയില്ലേ? സുമിത്ര സ്റ്റേജിൽ കയറി എന്തു പാട്ട് പാടാനാ? നമ്മളെല്ലാം നാണം കെടുന്ന തോന്നുന്നത്. സുമിത്ര ആന്റിക്ക് പാടാൻ അറിയോ? അത് ചെറുതായിട്ടൊക്കെ പാടുമെന്നല്ലാതെ ഇങ്ങനൊരു വേദിയില് അമ്മയ്ക്ക് പാടാൻ കഴിയുമെന്നറിയില്ല. ശ്രീയങ്കളുടെ പ്രോഗ്രാം പൊളിയൊന്ന എന്റെ പേടി. സുമിത്ര സിദ്ധാർത്ഥനെ, ഞാൻ ഈ വേദിയിലേക്ക് ഒരു പാട്ട് പാടാനായി ക്ഷണിക്കുകയാണ്. എടതി, കയറി വരൂ. എന്നെക്കൊണ്ടൊന്നും പറ്റില്ല, ഞാനില്ല. നീ പാടില്ല എന്ന് വിചാരിച്ചിട്ടാവും ശ്രീകുമാർ എന്നെ പാടാൻ വിളിക്കുന്നത്. ഈശ്വര, ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാനിങ്ങോട്ട് വരികയില്ലായിരുന്നു. എല്ലാവരും അമ്മയെ തന്നെ നോക്കുന്നെ. അമ്മ ചെന്ന് പാട്, അല്ലെങ്കിൽ നാണക്കേടാവും. അമ്മേ, ചെല്ലണോ? അമ്മേ, ചെല്ലേ. പ്രതീഷിന്റെ അമ്മയെ നന്നായി പാടുമെന്ന് പ്രതീഷ് പറയാറുണ്ട്. ഞാനിതുവരെ കേട്ടിട്ടില്ല. എന്നാ ഇപ്പൊ കേക്കാലോ. സുമിത്രാഞ്ചിയുടെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് പാട്ട് കൊളാക്കുന്ന ലക്ഷണമുണ്ട്. കാണികളുടെ കൂവല കേൾക്കാനായി നമ്മളിവിടെ ഇരിക്കണം. ഇവിടെ എന്താ നടക്കുന്നത്? ശ്രീകുമാറിന്റെ ഓഫീസിലെ ആനുവൽ ഡേ ആണോ അതോ നിങ്ങളുടെ കുടുംബയോഗമാണോ? സുമിത്ര നിങ്ങളെ നാണം കെടുത്തു. ഒരു രണ്ടു വരിയെങ്കിലും പാടണം പ്ലീസ്. ബഹുമാനപ്പെട്ട ഗുരുതുല്യരെ, പ്രിയപ്പെട്ട സ്നേഹിതരെ, എന്റെ അനുജനായ ശ്രീകുമാർ എന്നെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് എത്തിച്ചിരിക്കുന്നത്. ഒരു പാട്ട് പാടാൻ വേണ്ട യാതൊരു തയ്യാറെടുപ്പുകളും ഇല്ലാതെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. പക്ഷേ എന്റെ അനുജനെ നിരാശപ്പെടുത്താനാവാതെ രണ്ടു വരിയെങ്കിലും പാടാൻ നിർബന്ധിതയാവുകയാണ് ഞാൻ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം.
എന്റെ പാട്ട് കേട്ടപ്പോ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, ഞാൻ അത്ര നല്ല ഗായികയൊന്നുമല്ല. വർഷങ്ങൾക്ക് മുൻപ് കോളേജിലൊക്കെ പാടിയിരുന്നു എന്നല്ലാതെ അതില് പ്രഗത്ഭയൊന്നുമല്ല ഞാൻ. എന്നെ ഒരു വലിയ ഗായികയാക്കണമെന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹം. പിന്നീട് കുടുംബം, ഭർത്താവ്, കുട്ടികൾ ഒക്കെ ആയപ്പോ ഞാൻ ആ ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെക്കുകയായിരുന്നു. അറിയപ്പെടുന്ന ഒരു ഗായികയാവാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിലും ആ ആഗ്രഹം എന്റെ മക്കളിലൂടെ സാധിക്കണമെന്ന് എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്നത് പോലെ ഞാനും ആഗ്രഹിച്ചു. എന്റെ മക്കളിൽ ഒരാൾക്ക് മാത്രമാണ് സംഗീതവാസന ഉണ്ടായത്, അതെന്റെ രണ്ടാമത്തെ മോന. അവനെ ഒരു ഗായകനാക്കി വളർത്തിയെടുക്കാൻ എന്നെ കൊണ്ടാവുന്നതെല്ലാം ഞാൻ ചെയ്തു എന്ന എന്റെ വിശ്വാസം. അവനാണ് ഇന്നിവിടെ പാടാനിരുന്ന പ്രദേശ് സിദ്ധാർത്ഥ്. ഇവിടെ പരസ്യം ചെയ്തതുപോലെ എന്റെ മോൻ പ്രദേശ് ഇന്നീ വേദിയിൽ പാടുന്നില്ല. നല്ലവരായ നിങ്ങൾ പാടാൻ കഴിയാത്ത എന്റെ മോന്റെ മാനസിക ബുദ്ധിമുട്ട് മനസ്സിലാക്കും എന്ന് ഞാൻ കരുതുന്നു. അവർക്കു വേണ്ടി ഞാൻ നിങ്ങളോടെല്ലാം മാപ്പ് ചോദിക്കുന്നു. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അവൻ ഈ വേദിയിൽ പാടുക എന്നുള്ളത്. എന്റെ കുട്ടിക്ക് അതിന് കഴിയാതെ വന്നിരിക്കുന്നു. പിന്നെ എങ്ങനെ ഞാൻ അവനെ നിർബന്ധിക്കും? അവനോട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. ഞാൻ ഒരിക്കൽ കൂടി എന്റെ മോന് വേണ്ടി മാപ്പ് ചോദിക്കുന്നു. സുമിത്ര ഒരു മാപ്പ് പറഞ്ഞാ തീരുന്നതാണോ ഈ നാണക്കേട്? സ്ത്രീക്ക് നാണം കെടണ വല്ല കാര്യമുണ്ടോ? എന്റെ മോൻ പാടാത്തത് വേറൊന്നും കൊണ്ടല്ല, അവന്റെ ജീവിതത്തിൽ സംഭവിച്ച ചില തിരിച്ചടികളും നിരാശയുമാണ് അതിന്റെ കാരണം. അതിൽ നിന്നും എന്റെ മോൻ കരകയറുന്നതേയുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എന്റെ ഏട്ടത്തി പറഞ്ഞതിന്റെ കൂടെ രണ്ടു വരി കൂടി ചേർത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു മകനെ അറിയപ്പെടുന്ന ഗായകനാക്കാൻ ആഗ്രഹിച്ച ഒരമ്മയുടെ തകർന്ന സ്വപ്നമാണ് ഇവിടെ കേട്ടത്. അതുകൊണ്ട് മറ്റാരെ ഓർത്തില്ലെങ്കിലും സ്വന്തം അമ്മയ്ക്ക് വേണ്ടി പ്രദേശ് ഈ വേദിയിൽ വന്ന് ഒരു വരിയെങ്കിലും പാടുന്നു. ഇതെന്റെയും ഈ സദസ്സിലുള്ളവരുടെയും ആഗ്രഹമായി കരുതി പ്രദേശ് ഈ വേദിയിൽ വന്ന് പാടുന്നു. പ്രദേശ്, ഇത് നിന്റെ അമ്മയുടെ മാത്രം ആഗ്രഹമല്ല, നിന്റെ അമ്മയെ പോലെ മക്കളുടെ ഉയർച്ചയും സന്തോഷവും സ്വപ്നം കാണുന്ന ഇവിടെയുള്ള എല്ലാ അമ്മമാരുടെയും ആഗ്രഹം. നീ പാടണം. Thank you.
വഴിപിരിഞ്ഞു പോയൊരു ബന്ധം നമ്മുടേത്. പിരിഞ്ഞു പോയ ആ വഴിയിൽ നിനക്ക് മറ്റൊരു പങ്കാളിയെയും വഴികാട്ടിയെയും സംരക്ഷകനെയും കിട്ടിക്കഴിഞ്ഞു. ആ മനുഷ്യന്റെ കരുതലും സ്നേഹവും മറന്നുകൊണ്ട് പിരിഞ്ഞു പോയ കൂട്ടുകാരനെ ഒരു നിമിഷത്തേക്ക് പോലും ഓർക്കാൻ പാടില്ല. അത് വഞ്ചനയാണ്. ആ വഞ്ചനയുടെ ഭാഗമാകാൻ ഒരിക്കലും എന്നെ കിട്ടില്ല. നിനക്ക് വേണ്ടി ഞാൻ എന്തെല്ലാം ചെയ്തു? എന്റെ വീട്ടുകാരുമായിട്ടുള്ള സഹകരണം പോലും വേണ്ടെന്ന് വെച്ചു. എന്റെ കഴുത്തിൽ താലി കിട്ടിയ പുരുഷനെ പോലും ഞാൻ അകറ്റി നിർത്തി. പക്ഷെ എന്റെ ത്യാഗങ്ങളൊന്നും നിനക്ക് ബാധകമേ അല്ല. നീ അതൊന്നും അർഹിക്കുന്നില്ല പ്രതീക്ഷ. ഈ വേദിയിൽ പാടണം എന്നുണ്ടെനിക്ക്, പക്ഷേ കഴിയുമോന്നറിയില്ല. പാടിയാൽ സ്വരം തൊണ്ടയിൽ തടഞ്ഞു പോകുമെന്നൊരു സംശയം. എന്നാലും പാടാൻ ശ്രമിക്കാം. ഞാനൊരു വലിയ ഗായകനായി കാണാൻ ആഗ്രഹിക്കുന്ന എന്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ പാടാം. അതിനു മുൻപ് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഈ വേദിയിൽ നന്നായി പാടാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നീടൊരിക്കലും എനിക്ക് പാടാൻ കഴിയില്ല. ഇന്നിവിടെ പാടുമ്പോൾ ഞാൻ പരാജയപ്പെട്ടു പോയാൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. എന്റെ സംഗീത ജീവിതത്തിലെ ജീവൻ മരണ പോരാട്ടം ഇത്. എന്റെ മോന് പാടാൻ കഴിയും. അമ്മയുടെ പ്രാർത്ഥന നിന്റെ കൂടെയുണ്ട്. നന്നായി വരും. എന്ന നിലയിൽ, ഭർത്താവ് എന്ന നിലയിൽ നിങ്ങൾ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യേണ്ട നിമിഷങ്ങളായിരുന്നു ഇന്നലെ ഉണ്ടായത്. സിദ്ധുവേട്ടൻ അഭിമാനിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഇങ്ങനെ അപമാനിക്കരുത്.